Hello friends, puthi video like all our come so agadam. Apin jate video dengal maada share amounta karin dasheniyale. Dengal thumbnail ekanda poorthenne. Agasam IR ruba vile madikkanna FLT tokens engane free ayte nudi likkanna lanae. Jate video dengal maada share seniyante pogonae. Randarthu padneyile launch ayte lor exchange ani iru Flitpay exchange nu parayinade. Indiale started lor company ani. Apoorita promotion le baaga maite ana varila FLT tokens free ayte aalegalke nalikkanade. Apo dili registry na arku engal meiru FLT tokens saujine maite kor gatunna lairikku. Madine link ani description box in the portana, comment lum ya pinch the chitan dial, click the guy matram in a giru tokens lepicolo, up then get a kitum the lana in the video than the share and bogona de Nagumbaria Mumba Noki Kaya Mumbamaka Wazirx exchange and Lirano, our day promotion the baga my tower WRX tokens are free at the Girino, and reward work of the free to him in the recalled the returns of the chitler coin and WRX in the Varina tokane, other portana and a refit payum on the tether, fit payum of the portana and drop on the free IT. The Ambarano, Adamatra and the price within the Agashmur coin, Pathurubian price here in the Apangan Okan and Negam Kagasham, and your coin Agasham, Ayari Rubian Uncle, where the Matra Malam Kelly registers the Kainal Namkapin and our friends refers in the Samaitanam Kandigatan day. Yero FLT tokens of free IT Gutan day. Above we will do the Mumbatan and the Amal channel, subscribe the Bolden, we video just in the like Kunjakato. Avanganam Kadil, Chiyan and Ladam Kavido and Dana, on Slaga. Appealing Gilkija Namada email mother bolt and a password would connect by in the Namada email ID mother bolt and a password under the Nakuduka, Adaga Inali, the referral code and another. Tayatagama tomorrow only Anji Aru Umbadi Anji Aru under a referral code and now. Ada Vartana Ilian or Piritagana, Madan Dagi Matra Ningakan Tolo, and your FLT tokens, Ningako free at a drop of good Tolo. Abadan Sasham, email ID mother bolt and a password under the Nelegia the Init. നമ്മുടെ റഫറൽ കോഡ് അവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം എന്ത് ചെയ്യാം ഇനി താഴത്തുള്ള സൈൻ അപ്പ് എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം അപ്പോൾ അതും കൂടി കഴിഞ്ഞാൽ നമുക്കൊരു മെയിൽ വരും നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഫ്ലിറ്റ്പേയിൽ നിന്നും വന്നിട്ടുള്ള ഒരു മെയിൽ കാണാൻ സാധിക്കും അത് ഓപ്പൺ ആക്കി അതിലെ വെരിഫൈ ഇമെയിൽ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യാം അപ്പോൾ നമുക്ക് ഇമെയിൽ വെരിഫൈ ആയി എന്ന് കാണിക്കും അതിൽ കൺഫേം ബട്ടൺ എന്ത് ചെയ്യാം ക്ലിക്ക് ചെയ്യാം അപ്പോൾ അതിനു ശേഷം നമ്മുടെ കെവൈസി ചെയ്യാനായിട്ട് പറയുന്നുണ്ട് അപ്പോൾ ആദ്യം നമ്മുടെ കൺട്രി സെലക്ട് ചെയ്യാം ഇന്ത്യ നില സെലക്ട് ചെയ്യാം അത് കഴിഞ്ഞിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്യാനായിട്ട് പറയുന്നുണ്ട് അവിടെ നമ്മുടെ മൊബൈൽ നമ്പർ തെറ്റാതെ എൻ്റർ ചെയ്യുക ശേഷം കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്യുക ശേഷം ആ ഒരു മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും അപ്പോൾ ആ ഒ ടി പി ഇവിടെ കൃത്യമായിട്ട് തന്നെ കൊടുക്കുക ശേഷം എന്ത് ചെയ്യുക സബ്മിറ്റ് എന്നുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക അപ്പോൾ അതും കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ ഇൻഫോർമേഷൻസ് ചോദിക്കും അപ്പോൾ അതിൽ ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക തെറ്റാതെ കൃത്യമായിട്ട് ആധാറിലൊക്കെ എങ്ങനെയാണോ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക ശേഷം ആ സബ്മിറ്റ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം അപ്പോൾ അതും കഴിഞ്ഞാൽ നമ്മുടെ ആധാറും പിന്നെ നമ്മുടെ സെൽഫിയും പിന്നെ പാൻ കാർഡൊക്കെ ചോദിക്കുന്നുണ്ട് അപ്പോൾ എന്ത് ചെയ്യുക ഇവിടെ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത് നമ്മുടെ പാൻ കാർഡും അതുപോലെ തന്നെ ആധാറിലൊക്കെ ഫോട്ടോ എടുത്ത് കൊടുക്കേണ്ടത് അപ്പോൾ ഞാൻ തൽക്കാലം ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല കാരണം ഇതിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട് ഈ വെബ്സൈറ്റിൽ ഞാൻ ചെയ്യുന്ന സമയത്ത് കുറച്ച് പ്രശ്നങ്ങൾ വന്നു അപ്പോൾ ഞാനിനി ഇതിൻ്റെ ആപ്പ് ഉണ്ട് എവിടെ നമ്മുടെ പ്ലേ സ്റ്റോറിൽ അവിടെ പോയിട്ട് നമ്മൾ ഫ്ലിപ്പേ എന്ന് അടിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് പറ്റും അത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിലിപ്പോൾ ലോഗിൻ ചെയ്യാൻ കൊടുത്ത ഇമെയിൽ ഐഡിയും അതുപോലെ തന്നെ ആ ഒരു പാസ്വേഡും കൊടുത്ത് കഴിഞ്ഞാൽ നമുക്കിത് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും ആ ഒ ടി പി എൻ്റർ ചെയ്ത ശേഷം സബ്മിറ്റ് ഒ ടി പി എന്നതിൽ ക്ലിക്ക് ചെയ്യുക ശേഷം മെസ് എന്നത് ക്ലിക്ക് ചെയ്യുക അപ്പോൾ നമുക്ക് ഇവിടെ അപ്ലോഡ് ഡോക്യുമെൻറ്റ്സ് എന്നൊരു ഓപ്ഷൻ കാണിക്കും അതിൽ ക്ലിക്ക് ചെയ്യുക ശേഷം അപ്ലോഡ് ഡോക്യുമെൻ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് നമ്മൾ ആധാറിൻ്റെ ഫ്രണ്ട് ഭാഗവും അതുപോലെ തന്നെ ബാക്ക് ഭാഗവും ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ തന്നെ അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക ശേഷം നമ്മുടെ ഒരു സെൽഫി എടുക്കാനായിട്ട് പറയും ടേക്ക് സെൽഫി എന്ന ആ ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ഒരു കിടിയൻ ഫോട്ടോ അങ്ങോട്ട് നൽകുക അവസാനം സബ്മിറ്റ് വെരിഫിക്കേഷൻ എന്ന് ക്ലിക്ക് ചെയ്യാം അപ്പോൾ നമുക്കിനി ഇവിടെ രണ്ടാമതായിട്ട് ചോദിക്കുന്നത് പാൻ കാർഡാണ് അതും ഇതുപോലെ തന്നെ നമ്മൾ ആധാർ കാർഡ് എങ്ങനെയാണോ കൊടുത്തത് അതുപോലെ തന്നെ അപ്ലോഡ് ചെയ്യാം അപ്പോൾ നമുക്കിവിടെ ഡോക്യുമെൻ്റ് അപ്ലോഡഡ് സക്സസ്ഫുള്ളി എന്ന് കാണിച്ചു തരും അപ്പോൾ ഇനി നമ്മൾ നമ്മുടെ ഫ്ലിപ്പേ അക്കൗണ്ട് ഫ്ലിപ്പേ ആപ്ലിക്കേഷന് ക്ലോസ് ആക്കിയിട്ട് ആദ്യം ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ KYC പെൻഡിങ് ആയിട്ടാകും കാണിക്കുന്നത് അപ്പോൾ ഇതിലിപ്പോൾ പറയുന്നത് KYC കംപ്ലീറ്റ് ആകാൻ ഏകദേശം 24 മണിക്കൂറിലധികം ടൈം എടുക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് വെറും 15 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ KYC കംപ്ലീറ്റ് ആയിട്ട് കിട്ടുന്നതാണ് അപ്പോൾ ഇനി നമുക്കിതിൽ ബാങ്ക് അക്കൗണ്ട് ആഡ് ചെയ്യണ്ടേ അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് ബാങ്ക് ഡീറ്റെയിൽസ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ നമ്മുടെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് എല്ലാം വളരെ കൃത്യമായിട്ട് തന്നെ എൻ്റർ ചെയ്ത് കൊടുക്കുക ശേഷം ആ കൺഫേം എന്ന് പറയുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം
ശേഷം നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി ഇവിടെ എൻ്റർ ചെയ്ത ശേഷം കൺഫേം ആക്കുക. അപ്പോൾ അതും കുറച്ച് നേരം പ്രോസസ്സിംഗ് എന്ന് കാണിക്കും. ശേഷം നമ്മുടെ ബാങ്ക് അക്കൗണ്ട് വെരിഫൈ ആകും. അപ്പോൾ ഇനി നമ്മുടെ എഫ് എൽ ടി ടോക്കൺസിൻ്റെ ബാലൻസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ സീറോ ആയിരിക്കും കാണിക്കുന്നത്. അപ്പോൾ അത് ലഭിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആദ്യം ഒരു വെബ്സൈറ്റിൽ ഓപ്പൺ ആക്കിയത്, അതായത് ഈ ഒരു ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഒരു വെബ്സൈറ്റിലേക്കല്ലേ പോയത്. അപ്പോൾ ആ വെബ്സൈറ്റിലേക്ക് തന്നെ തിരിച്ചു വരിക. അങ്ങനെ വെബ്സൈറ്റിലേക്ക് തിരിച്ചു വന്ന് കഴിഞ്ഞാൽ നമുക്കതിൽ വലതുഭാഗത്തായിട്ട് ത്രീ ലൈൻസ് കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അതിൽ റിവാർഡ് എന്ന് കാണാൻ പറ്റും. ആ റിവാർഡ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് അത് ഓപ്പൺ ആക്കുക. അപ്പോൾ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ നമുക്കതിൽ കുറച്ച് താഴേക്ക് വന്ന് കഴിഞ്ഞാൽ രണ്ട് സ്ക്രാച്ച് കാർഡുകൾ കാണാൻ സാധിക്കും. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആദ്യത്തേതിൽ നിന്ന് ഏകദേശം 250 എഫ് എൽ ടി ടോക്കൺസും, അതുപോലെ തന്നെ രണ്ടാമത്തേതിൽ നിന്ന് ഏകദേശം 120 എഫ് എൽ ടി ടോക്കൺസുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ നേരെ തിരിച്ച് നമ്മുടെ ആ ഒരു ആപ്പിലേക്ക് തന്നെ തിരിച്ചു പോയി കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഒന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എഫ് എൽ ടി ടോക്കൺസ് ഏകദേശം ഇവിടെ 376 ടോക്കൺസ് കാണാൻ സാധിക്കും. മാത്രവുമല്ല, നിങ്ങൾ ആ ഒരു 376 എന്ന് കാണിക്കുന്ന ആ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റെഫർ ചെയ്യാനുള്ള, നിങ്ങളുടെ ഫ്രണ്ട്സിനേക്ക് റെഫർ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ റെഫർ ചെയ്തിട്ട് മാക്സിമം ഈ ഒരു കോയിന് ഹോൾഡ് ചെയ്യാൻ നോക്കുക. കാരണം വസീറക്സ് ടോക്കൺ പോലെ ഇതിൻ്റെയൊക്കെ ഈ ഒരു ടോക്കണൊക്കെ മേ ബി ഫ്യൂച്ചറിൽ നല്ല രീതിയിൽ തന്നെ വാല്യൂ വരാൻ സാധ്യതയുള്ള കോയിനുകളാണ്. സോ നിങ്ങൾ എന്ത് ചെയ്യുക, മാക്സിമം റെഫർ ചെയ്യാൻ നോക്കുക. പിന്നെ വേറെ കാര്യം പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യുക. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കുക. പിന്നെ നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ഉഷാറായിട്ട് കാണാം. സൈനിങ് ഔട്ട്.